ഹലോ, കേരളം ചുമ വിഴുങ്ങി എന്നൊരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടതാണ്. കാരണം ഓൾമോസ്റ്റ് ആൾക്കാർക്കും ചുമയാണ്. അതായത് 5-ൽ 3 പേർക്കും ചുമയാണ് എന്നാണ് കണക്ക്. ശരിയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഓൾമോസ്റ്റ് ആൾക്കാർക്കും ചുമ എന്നൊരു സംഭവം പല രീതിയിലാണ്. അതുപോലെ ഇപ്പോൾ 5 പേരെ എടുത്തു കഴിഞ്ഞാൽ 5 പേരിൽ 3 പേരും കഫ് സിറപ്പ് വാങ്ങേണ്ടി വരുന്നൊരവസ്ഥയും ഉണ്ട്. അപ്പോൾ കഫ് സിറപ്പാണല്ലോ നമുക്ക് പെട്ടെന്ന് ചുമ വന്നാൽ നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നോക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് ഇതിനൊരു കൗൺസിലിംഗ് വേണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ നിങ്ങൾക്കിത് മാക്സിമം ഉപകരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഉപകരിക്കട്ടെ. അപ്പോൾ ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട 2 ടൈപ്പ് ചുമയാണ്. ഒന്ന് വെറ്റ് കഫും ഒന്ന് ഡ്രൈ കഫും അല്ലേ. അപ്പോൾ ഈ 2 അവസ്ഥയിലൂടെയും കടന്നു പോകുന്നവരാണ് മൊത്തത്തിൽ ചുമ എന്നൊരു അവസ്ഥ. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ഫസ്റ്റ് എയ്ഡ് പോലെ ഒരു കഫ് സിറപ്പ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആരും തന്നെ അത് എനിക്ക് ചുമയ്ക്കുള്ള മരുന്ന് വേണം ഇങ്ങനെ മാത്രമേ പറയത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ചുമയുടെ കഫ് സിറപ്പ് ഉപയോഗം ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് ആരോഗ്യ മന്ത്രാലയം കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരത്തെ പോലെ അല്ല, ചുമയുടെ മരുന്ന് ഈ ഷെഡ്യൂൾഡ് മാറ്റിയിട്ടുണ്ട്. അതായത് പ്രിസ്ക്രിപ്ഷൻ കമ്പൽസറി ആയിട്ട് വേണം എന്നൊരു വിഭാഗത്തിലോട്ട് അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കമ്പൽസറി ആവാൻ ടൈം എടുക്കും. നിങ്ങൾക്കറിയാമല്ലോ, ചുമയുടെ മരുന്ന് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കും എന്നുള്ളൊരവസ്ഥയാണ്. കാര്യം സിറ്റുവേഷൻ നമുക്ക് അങ്ങനെയാണ്. അപ്പോൾ എന്താണെങ്കിലും പക്ഷേ അതിന് കാരണമുണ്ട്. ഈ ചുമയുടെ മരുന്ന് വാങ്ങി കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്ന് വെറ്റ് കഫാണോ ഡ്രൈ കഫാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് കഴിഞ്ഞ് ഈ ചുമയുടെ മരുന്ന് എത്ര ml വെച്ച് കുടിക്കണം എന്നുള്ള കാരണമുണ്ട്. പിന്നെ അതിന് ഏജിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം 12 വയസ്സ് 13 വയസ്സ് അല്ലെങ്കിൽ 19 വയസ്സൊക്കെ ഉള്ളവർ ഒരു അഡൾട്ട് ഡോസേജ് വലിയ രീതിയിൽ എടുക്കണം എന്നില്ല. അവർക്ക് ചിലപ്പോൾ 5 ml 6 ml 7 ml ആകാം. അതും ചുമയുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം. അതുപോലെ എത്ര ഡ്യൂറേഷൻ എത്ര കാലയളവ് വരെ കുടിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിയാതെ ചെന്ന് ഒരു കഫ് സിറപ്പ് വേണം എന്ന് പറഞ്ഞ് വാങ്ങി കുടിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനെ ദോഷകരമായി ബാധിച്ചേക്കാം. കാര്യം ചുമയുടെ കഫ് സിറപ്പ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? കഫ് സിറപ്പ് കുടിച്ചിട്ട് കുഞ്ഞുങ്ങൾ മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞാണ്. കഫ് സിറപ്പിന് അത്രയും പവർ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അതൊരു ചെറിയ സാധനമല്ല. അത്രയും നിങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു ചുമയെ പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പവർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഫ് സിറപ്പ് വെറുതെ പോയി വാങ്ങി കുടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് അപ്പോൾ വെറ്റ് കഫിനെ കുറിച്ച് ഫസ്റ്റ് പറയാം. വെറ്റ് കഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഫമുള്ള ചുമയാണ് വെറ്റ് കഫ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശ്വാസനാളത്തിൽ ഈ കഫം കെട്ടിയിട്ട് അത് ശരീരം പുറത്തേക്ക് തള്ളാൻ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ. അതായത് അത് ശ്വാസനാളത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ കഫം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ന്യൂമോണിയയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം അത് പച്ച കളറ് മഞ്ഞ കളറ് നിർത്താതെയുള്ള ചുമ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്. അത് ന്യൂമോണിയയിലേക്ക് പോകും. അത് വളരെ ഡേഞ്ചറാണ്. അതുപോലെ ഈ വെറ്റ് കഫ് ഉള്ളവർ പുകവലിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതും ഭയങ്കര ഡേഞ്ചറാണ്. അത് മാത്രമല്ല ഈ പൊടി അങ്ങനെയൊക്കെയുള്ള പിന്നെ ഈ അലർജി കൂടുതൽ ഉണ്ടാക്കുന്ന സംഭവത്തിലേക്ക് പോയാലും ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ വെറ്റ് കഫ് ആണെങ്കിൽ നിങ്ങൾ വെറ്റ് കഫിനുള്ള മരുന്ന് തന്നെ വാങ്ങി കുടിക്കണം. പിന്നെ ഡോക്ടറെ കാണേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഫം കെട്ടിയാലുള്ള അവസ്ഥ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥ ശ്രദ്ധിക്കുക. കഫത്തിൻ്റെ കളറ് മാറിയിട്ടുണ്ടോ, മഞ്ഞയോ പച്ചയോ അങ്ങനെ ഏതെങ്കിലും കളറ് മാറിയിട്ടുണ്ടോ, നിർത്താതെ നിങ്ങൾക്ക് ചുമയുണ്ട് എന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ട് തന്നെ മരുന്ന് കഴിക്കേണ്ടിയിരിക്കുന്നു. നോർമലി പോയി വെറ്റ് കഫിൻ്റെ കഫ് സിറപ്പ് കുടിച്ചാലും ഈ കഫം കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് പോവില്ല. അതവിടെ കെട്ടാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കും. അതുമാത്രമല്ല ഒരു 10 ദിവസമല്ല ശരിക്കും ഒരു 6-7 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ചുമ നിൽക്കുകയാണെങ്കിലും നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ കണ്ടിരിക്കണം. ഇനി നെക്സ്റ്റ് ഡ്രൈ കഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഫം ഉണ്ടാകില്ല, പക്ഷെ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും അല്ലെ. ഈ ഇച്ചിങ് പോലെ വന്ന് നമ്മളങ്ങ് ചുമയ്ക്കും. നമുക്ക് ചുമയ്ക്കാനുള്ള ടെൻഡൻസി കൂടി വരും, പക്ഷെ കഫം ഉണ്ടാവില്ല. അപ്പോൾ അത് ഓൾമോസ്റ്റ് ആൾക്കാർക്കും അതാണ് കൂടുതലുള്ളത്. കാര്യം ഡ്രൈ കഫാണ്. അലർജി പോലെ വന്നിട്ട് ഭയങ്കരമായിട്ട് ചുമയ്ക്കുക ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശരീരമൊക്കെ നല്ല പെയിൻ ആയിരിക്കും അത് എന്ന് വെച്ചാൽ ഡ്രൈ ആയത് കാരണം തന്നെ. അപ്പോൾ അത് കൂടുതലും ഈ അലർജിക് ആയിട്ടുള്ള സംഭവത്തിൽ നിന്നാണ് ഈ കൂടുതലും ഈ ഡ്രൈ കഫ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. ഈ പൊടി അലർജി അല്ലെങ്കിൽ എനിവേ എന്തെങ്കിലുമൊക്കെ അലർജി നമുക്ക് വന്നാലാണ് നമ്മളപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരു സൗണ്ട് വ്യത്യാസം വരികയോ ത്രോട്ടിനൊരു ബുദ്ധിമുട്ട് തോന്നുകയോ അല്ലെങ്കിൽ അലർജി നമുക്ക് പെട്ടു എന്ന് തോന്നിയ സ്പോട്ടിൽ തന്നെ നിങ്ങൾ ഒരു മാസ്ക് വെക്കുക.
മാസ്ക് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ ആശ്വാസം കിട്ടും. കാര്യം ബാക്കിയുള്ള പൊടി പടലങ്ങൾ അതൊന്നും അലർജി ആവാനുള്ള ചാൻസ് നമുക്ക് കുറയും. അപ്പോൾ തന്നെ മാസ്ക് വയ്ക്കുക, ദയവ് ചെയ്ത്. അത് കൂട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ ത്രോട്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. അത് ത്രോട്ട് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നാണ് നമ്മൾ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന ഒരു മാരക അവസ്ഥയിലേക്ക് പോകുന്നത്. കാര്യം അതൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറയാതെ ആ ഒരു അവസ്ഥയിലേക്ക് വളരെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. നമുക്ക് ടൈമൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അതുമാത്രമല്ല, ഡ്രൈ കഫ് ഉള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും പോയിട്ട് വെറ്റ് കഫിൻ്റെ സിറപ്പ് വാങ്ങി കുടിക്കരുത്. അതിന് യാതൊരു ഫലവും. ഇനി നമുക്ക് ചുമ വന്നു കഴിഞ്ഞാൽ, എന്തായാലും ചുമ തുടങ്ങിയാണല്ലോ പതുക്കെ കൂടി വരുന്നത്. അത് കൂടാതെ നമുക്ക് തന്നെ സ്വന്തമായി ചെയ്യാവുന്ന കുറച്ച് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. നേരെ മരുന്നിലേക്ക് പോകാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ചുമ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെറിയ ചൂടുവെള്ളം കുറച്ചായിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആശ്വാസം ഉണ്ടാവും. ഒരു പക്ഷേ ചുമ ഒട്ട് കൂടത്തുമില്ല. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേന്, അതും എന്തുകൊണ്ടും നല്ലതാണ്. മാത്രമല്ല, നേരെ ഫാനിൻ്റെ കാറ്റ് ആ നേർക്ക് നേർ അടിക്കുന്ന തരത്തിലുള്ള നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. മാത്രമല്ല, ഒരു കാരണവശാലും പൊടി അലർജി ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്ത സാധനങ്ങൾ പാടേ ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ആവി പിടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തൊണ്ടയ്ക്ക് ഉപ്പുവെള്ളം കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും. ഈ വക സംഭവങ്ങൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. സൂപ്പറായിട്ട് മാറും. നേരെ മരുന്നിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഒരിക്കലും വരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. ഇനി ചുമ എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ അടുത്ത നമ്മൾ ചെയ്യേണ്ടത് മറ്റൊരാളിലേക്ക് വേഗം പകരുന്ന ഒരു സംഭവമാണ് ഇത്. വൈറസ്, ബാക്ടീരിയ, ഇതൊക്കെ വേഗം മറ്റൊരാളിലേക്ക് പകരും. ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒരാൾക്ക് ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ എടുക്കേണ്ടുന്ന കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്. നമുക്ക് ചുമയോ അല്ലെങ്കിൽ അലർജിയോ ത്രോട്ട് ഇൻഫെക്ഷനോ എന്ത് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ ഒരു കാരണവശാലും പബ്ലിക്കിൽ ഇരുന്ന് ചുമയ്ക്കരുത്. ഇങ്ങനെ ഇരുന്ന് ചുമയ്ക്കരുത്. അത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവും. അപ്പോൾ ഒന്നുകിൽ പൊത്തിപ്പിടിച്ച് തന്നെ ചുമയ്ക്കുക, അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ അവിടെ, വീട്ടിലാണെങ്കിൽ നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെ പോയി പൊത്തിപ്പിടിച്ച് ചുമയ്ക്കുക, നല്ലപോലെ കഴുകുക. അല്ലെങ്കിൽ മാസ്ക് വെച്ച് മാത്രം, വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും മാസ്ക് വെച്ച് മാത്രമേ നിങ്ങൾ ഇറങ്ങാൻ പാടുള്ളൂ. കാര്യം ആ ചുമ മാറുന്നവരെയും നിങ്ങൾ മാസ്ക് ഉപയോഗിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് സ്പ്രെഡ് ആവും, മറ്റുള്ളവർക്കും പകരും. അപ്പം നിങ്ങൾ കുറേ പ്രിക്കോഷൻസ് എടുക്കണം. കാരണം നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ റെസ്റ്റ് എടുക്കുക. എല്ലാത്തിനും റെസ്റ്റാണ് പ്രധാനം. ഇനി ഈവൻ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, ജോലിക്ക് പോയേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെയാണ് ഞാൻ പറഞ്ഞ പ്രിക്കോഷൻസ് എടുക്കണം. തണുത്ത സംഭവങ്ങൾ ഒഴിവാക്കുക, അലർജി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, മസ്റ്റായിട്ട് മാസ്ക് ധരിക്കുക, ഇത്രയും കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ചുമ എന്ന് പറയുന്നത് കേരളത്തെ വിഴുങ്ങിയത് നമ്മുടെ അശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ്. ചുമ വന്നാൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നിസ്സാരമാണ്. ഇന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാശ് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇനി ചുമ വരുമ്പോൾ തുടക്കത്തിലെ ഓടിപ്പോയി എന്ത് ചുമയാണ് എന്നറിയാതെ ഒരു കാരണവശാലും കഫ് സിറപ്പ് വാങ്ങി ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ അത് എന്ത് ചുമയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനുള്ള കഫ് സിറപ്പ് കുടിക്കുക. കഫ് സിറപ്പ് കുടിക്കുന്നതിൻ്റെ കാലാവധി ആണെങ്കിലും 5 ദിവസം മാത്രം. 5 ദിവസത്തിൽ കൂടുതൽ പിന്നെയും ചുമ നിൽക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണുക തന്നെ വേണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. ഓക്കെ.